വെൽക്കം ടു ആഷ് കിച്ചൻ വേൾഡ്. ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. കാന്താരി മുളക് ചേർത്ത ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്നൊന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് 30 തൊട്ട് 35 എണ്ണം വരെ ഉണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഒരു 10 തൊട്ട് 12 അല്ലി വരെ എടുക്കാം. 1 ടീസ്പൂണ് കുരുമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഇത് നമ്മൾ ചെയ്യുന്നത് ആദ്യമേ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മൾ എടുത്തിരുന്ന വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കാന്താരി മുളക് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് അരയ്ക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, നമ്മൾ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഗരം മസാല 1.5 ടീസ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു 2 ടീസ്പൂണൊക്കെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കന് ഒരു 750 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യമേ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനൊക്കെ എടുക്കുക ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം എടുക്കാൻ, അങ്ങനെയാണെങ്കിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ ഒരു കളറായിരിക്കും വരുന്നത്, ആ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിൻ്റെ ഒരു കളറായിരിക്കും വരുന്നത്. പിന്നെ ആ കൂട്ട് നമ്മൾ അരച്ച് വെച്ച ആ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു നാരങ്ങയാണ് ഇനി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ വേണം നമുക്ക് ആ നാരങ്ങ നീര്. അപ്പോൾ അതിൻ്റെ അളവിൽ വേണം ചേർക്കാൻ. നാരങ്ങ നീര് ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. പിന്നെ 1/4 കപ്പ് തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അരപ്പ് നമ്മൾ അരച്ചായിരുന്നല്ലോ, കാന്താരി മുളകൊക്കെ ചേർത്തിട്ട് അരച്ചിട്ട് നമ്മൾ ആ സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പ് നോക്കണം, കുറവുണ്ടോ എന്നൊക്കെ നോക്കണം. ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കണം. ഞാനപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുന്ന രീതിയിൽ വേണം അത് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. കുറഞ്ഞതാ പറഞ്ഞാൽ അരമണിക്കൂറെങ്കിലും വെക്കുവാണെങ്കിൽ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഓവർനൈറ്റൊക്കെ വേണമെങ്കിലും വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി ഇത് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരണം. ആ സമയത്ത് വേണം അതിലേക്കിത് ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ മസാലയൊന്നും പോകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേ മസാലയൊക്കെ എണ്ണയിലോട്ട് കുറേ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ മസാലയൊക്കെ അതിൽ തന്നെ നന്നായിട്ട് പിടിച്ചിരിക്കും. നമ്മൾ മൊത്തം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ തീ കുറച്ച് വെക്കും. അതായത് ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചാൽ പിന്നെ ഞാനിത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് എല്ലാം ഒരു ട്രിപ്പ്, ഇതിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇടുവാണ്. നമുക്ക് 2 ട്രിപ്പായിട്ട് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഈ അളവെല്ലാം പറഞ്ഞിരിക്കുന്നത് 750 ഗ്രാം ചിക്കൻ്റെ അളവാട്ടോ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. ഇതേ കൂട്ട് തന്നെ നമുക്കൊരു 1-2 തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞ കൂട്ട് എരിവൊക്കെ നോക്കി തന്നെ വേണം എടുക്കാൻ. കാന്താരി മുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരിവ് നല്ലപോലെ വരും. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് നമുക്കിതെല്ലാം കോരിയെടുക്കാം. ഇതിനേക്കാളും ഒന്നും കൂടെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ടവർക്ക് ആ രീതിയിലും ചെയ്തെടുക്കാമേ. പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിക്കോട്ടെ. കാന്താരി മുളകും ചെറിയുള്ളിയൊക്കെ ചേർത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ടതെല്ലാം ഞാൻ കോരിയെടുക്കുവാണ്. ഇനി നമുക്ക് ഒരു ട്രിപ്പും കൂടി ഇടാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞോട്ട് നാട്ടിലേക്ക് ഉള്ളവർക്കൊക്കെ കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, ബൈ.